ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ക്രേസി പി എസ് സി ലേണേഴ്സിലേക്ക് സ്വാഗതം. 27/2014 പറഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിലെ 10 ക്വസ്റ്റ്യൻസ് നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കി 10 ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പ്ലസ് എന്നത് മൈനസായും ഇൻറ്റു എന്നത് ഹരണമായും കണക്കാക്കിയാൽ 25 + 14 × 7 × 4 − 10 എന്നതിൻ്റെ വില. ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് പ്ലസ് എന്ന് പറഞ്ഞത് മൈനസ് ആക്കാം, മൈനസ് എന്ന് പറഞ്ഞാൽ പ്ലസ് ആക്കാം, ഇൻറ്റു എന്ന് പറയുമ്പോൾ ഹരണമാക്കാം, ഹരണം ഇൻറ്റു ആക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ബോർഡ് മാസ് വെച്ച് ചെയ്താൽ ആദ്യം ചെയ്യേണ്ടത് ഡിവിഷൻ്റെ ഭാഗമാണ്. 14 × 7, ബാക്കിയെല്ലാം താഴേക്ക് എഴുതാം. 25 − 14 × 7 എന്ന് പറയുമ്പോൾ 2 × 4 + 10. ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ 25 − 2 × 4 എന്ന് പറയുമ്പോൾ 8 + 10. ഇനി പോസിറ്റീവ് സംഖ്യകളെല്ലാം ഒരുമിച്ചാകാം, നെഗറ്റീവ് സംഖ്യകളെല്ലാം ഒരുമിച്ചാകാം. 25 ഉം 10 ഉം 35 − 8. 35 − 8 എന്ന് പറയുമ്പോൾ 27 ആണ് ആൻസർ വരുന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, എ ബിയുടെ അച്ഛനാണ്, ബിയുടെ ഏക സഹോദരനാണ് സി, സിയുടെ മകൻ ഡിയും അമ്മ ഇയുമാണ്, ബിയുടെ മകളാണ് എഫ് എങ്കിൽ എഫ് ഇയുടെ ആരാണ്? ഈ ക്വസ്റ്റ്യനിൽ നമുക്ക് നോക്കിയാൽ അറിയാം 3 ജനറേഷൻ തന്നിട്ടുണ്ട്. ആദ്യം തന്നെ അത് വായിച്ച് നോക്കിയിട്ട് നമുക്ക് ഒന്ന് മാർക്ക് ചെയ്യാം. ഇതിൽ ആദ്യം പറഞ്ഞേക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എ എന്ന് പറയുന്നത് ബിയുടെ അച്ഛനാണ്, ബിയുടെ അച്ഛനാണ് എ, അച്ഛനാണ്. അപ്പോൾ പുരുഷന്മാർക്ക് പ്ലസ് എന്നുള്ള സൈൻ കൊടുക്കുക, സ്ത്രീകൾക്ക് മൈനസ് എന്നുള്ള സൈൻ കൊടുക്കുക. ഇനി അടുത്തതായിട്ട് പറഞ്ഞിട്ടുള്ളത് ബിയുടെ ഏക സഹോദരനാണ് സി, ബിയുടെ സഹോദരനാണ് സി, സഹോദരനാണ് പ്ലസ് കൊടുക്കുക. സിയുടെ മകൻ ഡിയും, സിയുടെ മകനാണ് ഡി, ഇ അമ്മയുമാണ്, സിയുടെ അമ്മയാണ് ഇ. അമ്മ എന്ന് പറയുമ്പോൾ സ്ത്രീയാണ്, മൈനസ് സൈൻ കൊടുക്കുക. ബിയുടെ മകളാണ് എഫ്, ബിയുടെ മകളാണ് എഫ്, മകളാണ്, അപ്പോൾ മൈനസ് കൊടുക്കുക. നമ്മളോട് ചോദിച്ചിട്ടുള്ളത് എഫ് ഇയുടെ ആരാണ്, ഈ എഫ് എന്ന് പറഞ്ഞാൽ ഇയുടെ ആരാണെന്നാണ്. അപ്പോൾ നോക്കിയാൽ അറിയാം എയുടെയും ഇയുടെയും മക്കളാണ് ഇവർ, അതിൻ്റെ മക്കളാണ് ഇവർ. അപ്പോൾ ഇയുടെ ഇവിടെ നോക്കിയാൽ സ്ത്രീ ആയിട്ടാണ് വരുന്നത് എഫ്, അപ്പോൾ പേരമകളായിട്ടാണ് വരാം, ഇയുടെ പേരമകളാണ് എഫ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വട്ടമേശയിൽ സിയുടെ എതിരെ ഇ ഇരിക്കുന്നു, ഇയുടെ ഇടത് ജിയും ജിയുടെ എതിരെ എയും ഇരിക്കുന്നു, എച്ച് സിക്കും ഡിക്കും ഇടയിലാണ്, എന്നാൽ ജി ഡിയുടെ വലതുഭാഗത്താണ്, എഫിൻ്റെ ഇടത് ഇയും വലത് എയും ഇരിക്കുന്നു, ബി എയ്ക്കും എഫിനും ഇടയിലാണ്, ആരാണ് ജിയുടെ വലതുഭാഗത്ത് ഇരിക്കുന്നത്? അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് മാർക്ക് ചെയ്യുക. 8 പേരാണ് ഇവിടെ വട്ടമേശയിൽ ഇരിക്കുന്നത്. അപ്പോൾ അത് ആദ്യം നമ്മൾ ഒന്ന് ജസ്റ്റ് മാർക്ക് ചെയ്യാം. ഫസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് എന്താണ്, സിയുടെ എതിരെയാണ് ഇ ഇരിക്കുന്നത്. സി ഇവിടെ ഇരുന്നാൽ ഇ ഓപ്പോസിറ്റായിട്ടിരിക്കും. അതാണ് ഫസ്റ്റ് തന്നിട്ടുള്ള കാര്യം. പിന്നെന്താ പറഞ്ഞേക്കണേ, ഇയുടെ ഇടത് ഭാഗത്താണ് ജിയും. അപ്പൊ ഇയുടെ ഇടത്, ഇയുടെ ഇടത് എന്ന് പറയുമ്പോൾ ഇ ഇവിടെ ഇരിക്കുകയാണ്. ഇയുടെ ഇടത് സൈഡ് എന്ന് പറഞ്ഞാൽ ഇവിടെയാണ്, ഇവിടെയാണ് ജി ഇരിക്കുന്നത്. പിന്നെ ജിയുടെ എതിരെ എയും, ജിയുടെ ഓപ്പോസിറ്റ് ആയിട്ട് എ ഇരിക്കുന്നുണ്ട്. പിന്നെന്താ പറഞ്ഞേക്കണ, എച്ച് എന്ന് പറഞ്ഞാൽ സിക്കും ഡിക്കും ഇടയിലാണ്. സി ഇവിടെയുണ്ട്, സിക്കും ഡിക്കും ഇടയിലാണ് എച്ച് എന്നാണ് പിന്നെ പറഞ്ഞിട്ടുള്ള കാര്യം. പിന്നെന്താ പറഞ്ഞിട്ടുള്ളത്, എന്നാൽ ജി എന്ന് പറയുന്നത് ഡിയുടെ വലതുഭാഗത്താണ്, ഡിയുടെ വലതുഭാഗത്താണ് ജി. അത് മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഇവിടെ നോക്കിയാൽ നമുക്കറിയാം ഡിയുടെ വലതുഭാഗത്ത് തന്നെയാണ് ജി ഉള്ളത്. പിന്നെ പറഞ്ഞിട്ടുള്ളത് എഫിൻ്റെ ഇടത് ഇയും, എഫ് എന്ന് ഇവിടെ ഇരിക്കുകയാണെങ്കിൽ ഇടത് സൈഡിൽ ഇ വരുന്നുണ്ട്, എഫിൻ്റെ ഇടത് ഇയും വലത് എയും ഇരിക്കുന്നു.
പിന്നെ എന്താ പറഞ്ഞേക്കുന്നത്? ബി എന്ന് പറഞ്ഞാൽ എയ്ക്കും എഫിനും ഇടയിലാണ്. ബി എന്ന് പറയുന്നത് എയ്ക്കും എഫിനും ഇടയിലാണ്. അപ്പം ഇപ്പം എല്ലാ കണ്ടീഷനും ശരിയായിട്ടുണ്ട്. ഇനി ക്വസ്റ്റ്യൻ എന്താന്ന് നോക്കാം. ആരാണ് ജിയുടെ വലതുഭാഗത്തിരിക്കുന്നത്? ജിയുടെ വലതുഭാഗത്ത് ആരാ? ജി ഇവിടെ ഇരിക്കുകയാണ്. ജിയുടെ വലതുഭാഗം എന്ന് പറയുമ്പോൾ ഈ സൈഡ്, ഇ ആണ് ജിയുടെ വലതുഭാഗത്തിരിക്കുന്നത്. ഓപ്ഷൻ ബി. അടുത്ത ക്വസ്റ്റ്യൻ, 10:20 മീറ്റിങ്ങിന് എത്തിയ രാജു 15 മിനിറ്റ് നേരം വൈകി എത്തിയ രാമുവിനേക്കാൾ 40 മിനിറ്റ് നേരത്തെയായിരുന്നു. മീറ്റിംഗ് തുടങ്ങിയ സമയം എത്ര? ഇപ്പോൾ ഇവിടെ ക്വസ്റ്റ്യനിൽ മൂന്ന് ടൈമുകൾ പറയുന്നുണ്ട്. രാജു എത്തിയ ടൈം പറയുന്നുണ്ട്, മീറ്റിങ്ങിൻ്റെ ടൈം പറയുന്നുണ്ട്, പിന്നെ പറയുന്നത് രാമു എത്തിയ ടൈം. അങ്ങനെ മൂന്ന് ടൈമുകളാണ് പറയുന്നത്. രാജു എത്തിയ ടൈം അവർ തന്നിട്ടുണ്ട് എത്രയാണ്? 10:20 തന്നിട്ടുണ്ട്. പിന്നെ പറഞ്ഞത് രാമു 15 മിനിറ്റാണ് ലേറ്റ് ആയിട്ടാണ് മീറ്റിങ്ങിന് വന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ 40 മിനിറ്റ് രാമുവിനേക്കാൾ നേരത്തെയാണ് രാജു എത്തിയെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാജു 10:20 എത്തിയാൽ രാമു എത്ര മണിക്ക് എത്താം? 40 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് എത്താം. അപ്പോൾ 10:20 + 40 എന്ന് പറയുമ്പോൾ 11 മണിക്കാണ് രാമു എത്തിയേക്കണേ. പക്ഷെ രാമു എത്തണേക്കാളും 15 മിനിറ്റ് മുന്നേ മീറ്റിംഗ് തുടങ്ങി. അപ്പോൾ എത്ര മണിക്ക് തുടങ്ങി? 11 മണിക്ക് 15 മിനിറ്റ് മുന്നേ 10:45 മീറ്റിംഗ് തുടങ്ങി. ഓപ്ഷൻ ഇതിൽ കറക്റ്റ് ആൻസർ തന്നിട്ടില്ല. കറക്റ്റ് ആൻസർ വരുന്നത് 10:45. അടുത്ത ക്വസ്റ്റ്യൻ, എ സമം 2, ബി സമം 9, സി സമം 28 ജെ പ്ലസ് ഐ എത്രയാണെന്നാണ് ചോദിച്ചേക്കണം. അപ്പം ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം, എ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ലെറ്ററാണ്, അതിൻ്റെ ക്യൂബ് പ്ലസ് 1. ബി എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ലെറ്ററാണ്, രണ്ടാമത്തെ ലെറ്ററിൻ്റെ 2 ക്യൂബ് + 1. 2 ക്യൂബ് എന്ന് പറയുമ്പോൾ 8 + 1 = 9. സി എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ ലെറ്ററാണ്, അപ്പോൾ 3 ക്യൂബ് + 1. 27 + 1 = 28 ആ ഒരു ഓർഡറിലാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ജെ പ്ലസ് ഐ എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ജെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 10-ാമത്തെ ലെറ്ററാണ്. അപ്പോൾ 10 ക്യൂബ് + 1 ചെയ്യണം. ഐ എന്ന് പറഞ്ഞാൽ 9-ാമത്തെ ലെറ്ററാണ്. അപ്പോൾ 9 ക്യൂബ് + 1 ചെയ്യണം. ഇത് രണ്ടും കൂടി ആഡ് ചെയ്താൽ മതി. 10 ക്യൂബ് എന്ന് പറയുമ്പോൾ 1000, 1000 + 1 1001 എന്ന് കിട്ടും. 9 ക്യൂബ് എന്ന് പറയുമ്പോൾ 729 + 1 730 എന്ന് വരും. ഇത് രണ്ടും കൂടി ആഡ് ചെയ്താൽ 1731 എന്ന ആൻസർ കിട്ടും. ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്. ഈ പാറ്റേൺ ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കിയാൽ മതി. അടുത്ത ക്വസ്റ്റ്യൻ, കണ്ണാടിയിലൂടെ നോക്കുമ്പോൾ ക്ലോക്കിലെ സമയം 4:25 യഥാർത്ഥ സമയം എത്ര? ഈ ക്വസ്റ്റ്യൻ നമ്മൾ ഒരുപാട് ചെയ്തതാണ്. ഇപ്പോൾ 11:60 എന്ന് മൈനസ് ചെയ്താൽ മതി. 11:60 - 4:25 എത്രയാ വരാ? 7:35. ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, 8 = 10, 64 = 20, 216 = 30 ആയാൽ 512 = എത്ര? ഇതും നമ്മൾ ഈ നമ്പറുകൾ തമ്മിലുള്ള ബന്ധമാണ് കണ്ടുപിടിക്കേണ്ടത്. 8 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 2 ക്യൂബാണ്. 64 എന്ന് പറഞ്ഞാൽ അറിയാം 4 ക്യൂബാണ്. 216 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 6 ക്യൂബാണ്. അതുപോലെ ഈ തന്നിട്ടുള്ള നമ്പറും 512 എന്ന് പറയുന്നതും 8 ക്യൂബാണെന്നും അറിയാം. ഇനി ഈ നമ്പറും ഇതും തമ്മിലുള്ള ബന്ധമാണ് നോക്കണ്ടേ. ഇവിടെ 10 തന്നേക്കണേ, ഇവിടെ 20, ഇവിടെ 30. അപ്പോൾ നമുക്ക് നോക്കിയറിയാം, ഈ 2 × 5 ചെയ്തേക്കണേ 10 കിട്ടാൻ. 4 × 5 ചെയ്തപ്പോൾ 20 കിട്ടി. അതുപോലെ 6 × 5 ചെയ്തപ്പോൾ 30 കിട്ടി. അതുപോലെ ഇവിടുത്തെ നമ്പർ എത്രയായിരിക്കും? അപ്പോൾ 8 × 5 = 40 ആൻസറായിട്ട് വരുന്നത്. ഓപ്ഷൻ ഡി ആണ് ആൻസറായിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കൂട്ടത്തിൽ ചേരാത്തത്. 42, 93, 164, 255, 496, 648. ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം, ഇത് 2 സ്ക്വയർ 2,
മൂന്നിൻ്റെ സ്ക്വയർ മൂന്ന്, നാലിൻ്റെ സ്ക്വയർ നാല്, അഞ്ചിൻ്റെ സ്ക്വയർ അഞ്ച്. അതുപോലെ ഇവിടെ വരേണ്ടത് ആറിൻ്റെ സ്ക്വയർ ആറായിരുന്നു. അപ്പോൾ ഈ നമ്പറാണ് കൂട്ടത്തിൽ പെടാത്തത്. ഇവിടെ നോക്കിയാലും ശരി തന്നെ, എട്ടിൻ്റെ സ്ക്വയർ എട്ട്. അപ്പോൾ ഇതിൽ കൂട്ടത്തിൽ പെടാത്ത നമ്പർ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ബി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഗോഡ് എന്നതിനെ 420 എന്നും ബോയ് എന്നത് 750 കോഡ് ഭാഷയിൽ എഴുതിയാൽ കാറ്റ് എന്നതിനെ എങ്ങനെ എഴുതാം? അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ അറിയാം, ഗോഡ് എന്ന് പറഞ്ഞാൽ ജി എന്ന് പറഞ്ഞാൽ ഏഴാമത്തെ ലെറ്ററാണ്, ഒ എന്ന് പറഞ്ഞാൽ പതിനഞ്ചാമത്തെ ലെറ്ററാണ്, ഡി എന്ന് പറഞ്ഞാൽ നാലാമത്തെ ലെറ്ററാണ്. ഇത് മൂന്നും കൂടി ഇൻഡ് ചെയ്യുമ്പോഴാണ് 420 കിട്ടുന്നത്. അതുപോലെ ബോയ് എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ലെറ്റർ, ഒ എന്ന് പറഞ്ഞാൽ പതിനഞ്ചാമത്തെ ലെറ്റർ, വൈ എന്ന് പറഞ്ഞാൽ 25 ലെറ്റർ. ഇതെല്ലാം കൂടി ഇൻഡ് ചെയ്യുമ്പോഴാണ് 750 കിട്ടുന്നത്. അതേ ഓർഡറിൽ തന്നെ ഇത് ചെയ്താൽ മതി. ക്യാറ്റ് എന്ന് പറയുമ്പോൾ അപ്പോൾ എത്രയാണ്? ക്യാറ്റിൽ സി മൂന്നാമത്തെ ലെറ്റർ, എ ഒന്നാമത്തെ ലെറ്റർ, ടി 20 ലെറ്റർ. 3 × 20 60 ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, വിട്ടുപോയത് ഏത്? 5, 16, 33, -85, 120. അപ്പം ഇവിടെ 5 + 11 ചെയ്തേക്കണേ, ഇവിടെ +17 ചെയ്തേക്കണേ. അടുത്തത് 85 + 35 ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കിയാൽ അറിയാൻ പറ്റും, 6 വെച്ചിട്ടാണ് പ്ലസ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തത് 23 പ്ലസ് ചെയ്യാം. 33 ഉം 23 ഉം ആഡ് ചെയ്താൽ 56 എന്ന് കിട്ടും. ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. ആ 56 ഒപ്പം വീണ്ടും 29 ആഡ് ചെയ്യുമ്പോൾ 85 കിട്ടും. 85 വീണ്ടും 35 ആഡ് ചെയ്യുമ്പോൾ 120 കിട്ടും. അങ്ങനെ 6 വെച്ചിട്ട് ആഡ് ചെയ്ത് എഴുതി പോവുകയാണ് ചെയ്യണം. ആദ്യം 11 ആഡ് ചെയ്യും, പിന്നെ 17, 23 അങ്ങനെ അങ്ങനെ ആഡ് ചെയ്ത് പോയേക്കുന്നു. അപ്പോൾ ഇവിടുത്തെ ആൻസർ 56. അപ്പോൾ 27, 2014 എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിലെ 10 questions നമ്മൾ ചെയ്തിട്ടുണ്ട്. നാളെ പുതിയൊരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ ക്രേസി PSLയാണ് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്.